പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും സുഗ്രാഹ്യമുള്ളവനുമാണ്. മാത്രവുമല്ല അവയൊക്കെ അങ്ങ് വർണ്ണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. 7:40 7:40 നമുക്ക് ദാമോദരാഷ്ടകം ചെല്ലണ്ടേ? തുടങ്ങട്ടെ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രാജമാനം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രാജമാനം. യശോദാഭിയോലൂഖലാത്താവമാനം പരാമൃഷ്ടമത്യന്തദോധൃത്യ ഗോപ്യ. യശോദാഭിയോലൂഖലാത്താവമാനം പരാമൃഷ്ടമത്യന്തദോധൃത്യ ഗോപ്യ. ദ്രുതന്തം മുഹൂർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാതംഗനേത്രം മുഹുശാസകംഭാത്രിരേഖാംഗകണ്ഠ സിതഗ്രൈവം ദാമോദരം ഭക്തിഹസ്തം ബദ്ധം. ഹരേ കൃഷ്ണ. ഇതി ദൃക്സ്വലീലാഭിർ ആനന്ദകുണ്ഡേ സ്വഘോഷം നിമഞ്ജന്തം ആഖ്യാപയന്തം ത്വദീയേഷിതജ്ഞേഷു ഭക്തൈർജിതത്വം പുനഃ പ്രേമതസ്തം സദാ വൃത്തിവന്ദേ. വരം ദേവമോക്ഷം ന മോക്ഷാവതീംബ ജ്ഞാചാന്യം വൃണേഹം വാരോഷേഷാദവീഹം ഇദം ദേവപൂർണാദ ഗോപാലബാലം സദാ മേ മനസ്യാവിരസ്താംഘ്യന്യേ. ഇതേ മുഖാംഭോജമത്യന്തനീലേ വ്രതം കുണ്ടലേ സിക്തരക്തൈശ്ച ഗോപ്യ മുഹും ചുംബിതം ബിംബരക്താദരം മേ മനസ്യാവിരസ്താമലം ലക്ഷലാഭൈ. നമോ ദേവദാമോദരനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം വദാനു ഗൃഹാണേശ മാമജ്ഞമേദ്യാക്ഷിദൃശ്യ. മൃത്യൈവ യദ്വത്ത്വയാ മോചിതൗ ഭക്തിഭാജൗ കൃതൗ ച തഥാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ. നമോഃ ഗ്രഹോ മേസ്തി ദാമോദരേഹ. നമസ്തേസ്തു ധാമ്നേ സ്ഫുരദ്ദീപ്തിധാമ്നേ ത്വദീയോദരായാഥ വിശ്വസ്യ ധാമ്നേ. നമോ രാധികായൈ ത്വദീയപ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നിർത്താം. ഇനി മാതാജി കയറിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നെങ്കിൽ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കുറച്ച് ചെറുതായിട്ടുള്ള. ഹരേ കൃഷ്ണ. രാധികാഷ്ടകം ചൊല്ലട്ടെ മാതാജി. ആ. കുങ്കുമാപ്ത കാഞ്ചനാബ്ജ ഗർഭഹാരി ഗൗരവ പീതനഞ്ജിതാബ്ജ ഗന്ധ കീർത്തി നന്ദി സൗരഭ വെല്ലവേശസൂനു സർവവാഞ്ചിതാർത്ഥ സാധിക മഹ്യമാത്മപാദ പത്മദാസ്യദാസ്തുരാധിക കൗരവിന്ദ കാന്തി നിന്ദി ചിത്രപട്ട ഷാഢിക കൃഷ്ണമത്ത ഭൃംഗകേളി പുല്ല പുഷ്പവാടിക കൃഷ്ണ നിത്യ സംഗമാർത്ത പത്മബന്ധുരാധിക മഹ്യമാത്മപാദ പത്മദാസ്യദാസ്തുരാധിക സൗകുമാര്യ സൃഷ്ടപല്ല മാലികീർത്തി നിഗ്രഹ ചന്ദചന്ദനോൽപലേന്ദു സേവ്യ ശീത വിഗ്രഹ സ്വാമി വർഷ ബല്ലവി കാമതാപബാധിക മഹ്യമാത്മപാദ പത്മദാസ്യദാസ്തുരാധിക വിശ്വവന്ദ്യ യൗവനാദി വന്ദിതാഭിയാരമ രൂപനവ്യ യൗവനാദി സംവദാനയത്സമ ശീലഹാർദ ലീലയാജ സായദോസ്തിരാധിക മഹ്യമാത്മപാദ പത്മ്യ ദാസ്യദാസ്തുരാധിക രാസലാസ്യ ഗീതനർമ്മ സത്കലാലി പണ്ഡിത പ്രേമരമ്യ രൂപവേശ സദ്ഗുണാലി മണ്ഡിത വിശ്വനവ്യ ഗോപയോഷിതാലിതോപിരാധിക മഹ്യമാത്മപാദ പത്മദാസ്യദാസ്തുരാധിക നിത്യനവ്യ രൂപകേളി കൃഷ്ണഭാവ സമ്പദ കൃഷ്ണരാഗബന്ധ ഗോപ യൗവരീഷു കമ്പദ കൃഷ്ണരൂപവേശകേളി ലഗ്ന സത്തമാധിക മഹ്യമാത്മപാദ പത്മദാസ്യദാസ്തുരാധിക
ശ്വേതകമ്പകണ്ടകാശ്രു യദ്ഗദാദിവഞ്ചിത സഞ്ചിത മർഷഹർഷവാമദാദി ഭാവഭൂഷണാഞ്ജിത കൃഷ്ണനേത്രദോഷിരത്നമണ്ഡനാലിരാധിക മഹ്യമാത്മപാദപത്മദാസ്യദാസ്തുരാധിക യാക്ഷണാർത്ഥ കൃഷ്ണ വിപ്രയോഗ സന്തതോദിത ഏകദൈന്യചാപലാദി ഭാവവൃന്ദമോദിത യജ്ഞലബ്ധ കൃഷ്ണ സംഘ നിർഗതാഖിലാധിക മഹ്യമാത്മപാദപത്മദാസ്യദാസ്തുരാധിക. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നസ്തപ്രായേഷ ഭദ്രേഷോ നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കം ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാമതായ നഗരഗ്രാമതാരിണെ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ശ്രീ ശ്രീ രാധാഗോവിന്ദ ബന്ധ വിസ്വാൻ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവത കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 32ാമത്തെ ശ്ലോകമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? നമുക്ക് വിശ്വത്തിനെ എന്തായിട്ട് കണക്കാക്കാം? പ്രപഞ്ചത്തിനെ ഭഗവാന്റെ സ്ഥൂല ശരീരമായിട്ട് കണക്കാക്കാം. വിരാട് സ്വരൂപത്തെ സൂക്ഷ്മ ശരീരമായിട്ട് കണക്കാക്കാം. ബ്രഹ്മാവിനെ ആത്മാവായിട്ട് കണക്കാക്കാം. ഗർഭോദകശായി വിഷ്ണുവിനെ പരമാത്മാവായിട്ട്, അല്ലെങ്കിൽ സൂപ്പർ സോൾ എന്ന് പറയത്തില്ലേ, പരമാത്മാവ് ആയിട്ട് കണക്കാക്കാം. പിന്നെ നമുക്കെന്തുകൊണ്ട്? ജീവസത്തയ്ക്ക് സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്, അതിനുള്ളിൽ എന്തുണ്ട്? അതീന്ദ്രിയമായിട്ടുള്ള ആത്മാവുണ്ട്. പിന്നെ നമുക്ക് എന്തുണ്ട്? ഒരു അതീന്ദ്രിയ രൂപമുണ്ട്, അല്ലെ? അപ്പൊ ഇത്രയാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. ബുദ്ധിമാന്മാരെന്ത് ചെയ്യുന്നു? സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളെ ഒന്നും ശ്രദ്ധിക്കത്തില്ല. അവരേതിൽ മാത്രം ശ്രദ്ധ ചെലുത്തുന്നു? നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെയും ശരീരത്തിനുള്ളിലുള്ള ആത്മാവിനെയും പരമാത്മാവിനെയും, അല്ലെ? അപ്പൊ ഇത് രണ്ടിലുമാണ് ബുദ്ധിജീവികൾ എന്താണ്? വിവേകികൾ, അല്ലെ? വിവേകികളായിട്ടുള്ളവർ ശ്രദ്ധ ചെലുത്തുന്നത് എന്നാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. 32ാമത്തെ ശ്ലോകത്തില് പഠിച്ചത്. ഹരേ കൃഷ്ണ. 33ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്രേ മേ സത് അസത് രൂപ സത് അസത് രൂപ എന്നാണ്. സത് അസത് രൂപേ പ്രതിഷിദ്ധേ സംവിദ അവിദ്യയാ ആത്മനി കൃതേ ഇതി തത് ബ്രഹ്മ ദർശനം. അടുത്ത വരിയിലാണ് പിരിച്ചു പറയാൻ വരുന്നത്. എത്രയുമേ, എത്രയുമേ എന്നുള്ളതാണ്. എത്രയുമേ
സത്ത് അസത്ത് രൂപേ ഒരുമിച്ച് വരുമ്പോ സത്ത് അസത് രൂപേ എന്ന് വരും. സത്ത് അസത്ത് രൂപേ സത് സത് സദ്രൂപേ പ്രതിഷിദ്ധേ സ്വസംവിധ അവിദ്യ അവിദ്യ അവിദ്യയാ ആത്മനി കൃതേ അവിദ്യയാ ആത്മനി കൃതേ ഇതി തത്ത് ബ്രഹ്മദർശനം. ഹരേ കൃഷ്ണ. എത്രേ മേ സത് അസദ്രൂപേ പ്രതിഷിദ്ധേ സ്വസംവിധ അവിദ്യയാ ആത്മനി കൃതേ ഇതി തത് ബ്രഹ്മദർശനം. ഹരേ കൃഷ്ണ. രണ്ടുപേരും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. എത്രേ മേ സത് അസത് രൂപേ പ്രതിഷേധേ സ്വസംവിധ. അടിയിലെന്തോ വന്നു. അവിദ്യ മാതാജി പ്രതിഷിദ്ധേ പ്രതിഷിദ്ധേ സ്വസംവിധ അവിദ്യാത്മാനി കൃതേ ഇതി തത് ബ്രഹ്മദർശനം. അവിദ്യയാത്മനി എന്ന് വെച്ചാൽ അവിദ്യയാ ആത്മനി അവിദ്യയാത്മനി അവിദ്യാത്മനി അവിദ്യയാത്മനി ഹൃദേ ഇതി തത് ബ്രഹ്മദർശനം. ആയിക്കട്ടെ. എത്രേ മേ സദ അസദ അസദ രൂപേ പ്രതിഷിദ്ധേ സംവിധ അവിദ്യ ആത്മനി കൃതേ ഇതി തത് ബ്രഹ്മദർശനം. ഹരേ കൃഷ്ണ. നമുക്ക് വല്ല ബൈഹാർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ പിരിച്ച് വായിച്ച് പഠിച്ചാല് അർത്ഥം മനസ്സിലാക്കി നമുക്ക് ബൈഹാർട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ വായിക്കാൻ വരുന്നത്. ഹരേ കൃഷ്ണ. എത്ര ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം എത്ര എപ്പോഴൊക്കെ ഇമേ ഇവയിലെല്ലാം സദ് അസത്ത് സ്ഥൂലവും സൂക്ഷ്മവുമായ. അപ്പൊ സദ് അസത്ത് എന്ന് പറയുമ്പോ അസത്ത് എന്ന് പറയുമ്പോ ഏതാണ് സ്ഥൂലം, ശബ്ദം എന്ന് പറയുമ്പോ സൂക്ഷ്മമായ. അപ്പൊ സ്ഥൂലവും സൂക്ഷ്മവുമായ രൂപേ രൂപങ്ങളിൽ പ്രതിഷിദ്ധേ ശൂന്യമാക്കി തീർക്കുക. സ്വസംവിധ ആത്മസാക്ഷാത്കാരത്താൽ അവിദ്യയാ അവിദ്യയാൽ ആത്മനി ആത്മനി എന്നേ ഉള്ളൂ, ആത്മാനി എന്നില്ല. ആത്മനി സാക്ഷാത്കാരത്താൽ കൃതേ നിവേശിപ്പിച്ചു. ഇതി അപ്രകാരം തത് അതാകുന്നു ബ്രഹ്മദർശനം നിരപേക്ഷ സത്യത്തെ ദർശിക്കുന്ന പ്രക്രിയ. അപ്പൊ ഇവിടെ ഏതിനെ കുറിച്ചാ പറയുന്ന? നിരപേക്ഷ സത്യം. ബ്രഹ്മം എന്ന് പറയുമ്പോ ഏതാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന? പരബ്രഹ്മം എന്നുള്ള അർത്ഥത്തിൽ ആണ്. ഭഗവാൻ എന്ന് പറയുന്ന അർത്ഥത്തിലാണ് ഇവിടെ ബ്രഹ്മം എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ബ്രഹ്മജ്യോതിഷനല്ല, പരബ്രഹ്മം എന്നുള്ളതാണ്. അപ്പൊ പരബ്രഹ്മത്തെ, അതായത് ഭഗവാനെ അല്ലെ, നിരപേക്ഷ സത്യം എന്ന് പറയുന്ന ഭഗവാനാണ് അല്ലെ, ബ്രഹ്മജ്യോതിഷല്ല അല്ലെ. അപ്പൊ നിരപേക്ഷ സത്യത്തെ ഇംഗ്ലീഷിൽ നമ്മൾ അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് പറയും. ആ സത്യത്തെ ദർശിക്കുന്ന പ്രക്രിയയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഏതാണ്? പരമദിവ്യോത്തമ പുരുഷനെയോ ആത്മാവിനെയോ സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങളാൽ മലിനപ്പെടുത്താൻ ആവില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സൂക്ഷ്മ ശരീരം ഉണ്ടെങ്കിലും സ്ഥൂല ശരീരം ഉണ്ടെങ്കിലും അതൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല അല്ലെ. അതിനെ മലിനപ്പെടുത്താനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്താണ്? അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാല് നമ്മൾ ആത്മാവിനെയാണ് മനസ്സിലാക്കുന്നത് അല്ലെ. അല്ലാതെ സ്ഥൂല സൂക്ഷ്മ ശരീരത്തിന് നമ്മൾ ഒട്ടും പ്രാധാന്യം കൊടുക്കില്ല. കാരണം എന്താ? അത് നശിച്ചു പോകുന്നതാണ് അല്ലെ. അതേസമയം ആത്മാവ് എന്നും നിലനിൽക്കാം. അതുകൊണ്ട് നമ്മൾ ആത്മാവിനെ കുറിച്ച് പഠിച്ച് ആത്മസാക്ഷാത്കാരം നേടാനാണ് നമ്മൾ ശ്രമിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ദ്രവ്യങ്ങൾ എന്ന് വെച്ചാൽ സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങളെയാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതിനെയൊക്കെയാണ് നമ്മൾ ദ്രവ്യം എന്ന് പറയുന്നത്. മാറ്റർ അല്ലെ. മാറ്ററിന്റെ ഇതാണ് മാറ്റർ. മറ്റെന്താണ്? ആത്മാവ്, സോൾ അല്ലെ. അപ്പം ദ്രവ്യങ്ങളെ സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും ഭഗവാനാണെങ്കിലും ഭഗവാൻ അവയാൽ ബന്ധപ്പെടുന്നില്ല. നമ്മൾ പഠിച്ചിട്ടുണ്ട് അദ്ദേഹം ത്രിഗുണാതീതനാണ് അല്ലെ. എല്ലാം സൃഷ്ടിക്കുന്നു. പരമാത്മ രൂപത്തിൽ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും ഒന്നിലും ഇടപെടത്തില്ല അല്ലെ. സാക്ഷിയായിട്ട് മാറി നിൽക്കത്തേ ഉള്ളൂ അല്ലെ. എല്ലാം വീക്ഷിക്കാം. നമ്മൾ 2 കിളികളെ പഠിച്ചു അല്ലെ. മരത്തിലിരിക്കുന്ന 2 കിളികൾ, ഒരു കിളി എല്ലാം ഭക്ഷിക്കുന്നു അല്ലെ, കർമ്മം ചെയ്യുന്നു. മറ്റേ കിളി കണ്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, സാക്ഷിയായിട്ട് ഒന്നും മിണ്ടുന്നില്ല. അതാണ് ആര്? പരമാത്മാവ്. നമ്മുടെ ആത്മാവാണ് കർമ്മങ്ങൾ. ആത്മാവ് ശരീരത്തിൽ പ്രവേശിക്കുമ്പം
ശരീരബദ്ധനായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ ഭഗവാൻ ഒന്നിലും ഇടപെടാത്തത് പോലെ, ഭഗവാൻ ബന്ധനസ്ഥനാകാത്തത് പോലെ, ഭഗവാൻ ഗുണാതീതനായിട്ട് നിൽക്കുന്നത് പോലെയാണ് നമ്മുടെ വ്യക്തിഗത ആത്മാവ്. മറ്റത് പരമാത്മാവ്, ഭഗവാൻ എന്ന് ഉദ്ദേശിക്കുമ്പോ പരമാത്മാവ്. പിന്നെ ഇവിടെ ഏതാണ് വ്യക്തിഗത ആത്മാവ്? നമ്മുടെ ജീവസത്തയും എന്ത് ചെയ്യുന്നു? അതേപോലെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളാൽ ബന്ധനപ്പെടാതെ നോക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ശ്രമിക്കുന്ന ആള് ആരായിട്ട് മാറും? ശുദ്ധ ഭക്തനായിട്ട് മാറും. നമ്മളെ സ്ഥൂല ശരീരങ്ങളാൽ ബന്ധനസ്ഥനാകാത്ത ആത്മാവ് എന്തായിട്ട് മാറുന്നു? ആള് എന്താണ്? ശുദ്ധ ഭക്തനായിട്ട് മാറുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ആരുടെയൊക്കെ സഹായത്തോടു കൂടെ? ആന്തരിക ശക്തിയുടെ സഹായത്തോടു കൂടി, പരമാത്മാവിന്റെ സഹായത്തോടു കൂടിയും, പിന്നെ ശുദ്ധ ഭക്തന്മാരിൽ നിന്ന് കൃഷ്ണകഥ കേൾക്കുകയും ബാഹ്യമായിട്ടുള്ള ശക്തിയിലൂടെയും എന്ത് ചെയ്യുന്നു? ആത്മസാക്ഷാത്കാരം നേടുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഞാൻ അതിന്റെ സമ്മറി പറഞ്ഞതാണ്. വിവർത്തനം ശ്രീല പ്രഭുപാദർക്കിലെ വായിച്ചുള്ളവരാണ്. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. എപ്പോൾ ഒരാൾ ആത്മസാക്ഷാത്കാരത്താൽ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തിന് പരിശുദ്ധ ആത്മാവുമായി യാതൊരു ബന്ധമില്ലെന്ന് ഗ്രഹിക്കുന്നുവോ, അപ്പോൾ അയാൾ ഭഗവാനെയും അതുപോലെ തന്നെയും ദർശിക്കുന്നു. അതാണ് ഞാനിപ്പോ ഇവിടെ പറഞ്ഞത് അല്ലെ. സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങൾക്ക് അതീതമായിട്ട് പരിശുദ്ധ ആത്മാവുമായിട്ട് എന്താണ് ബന്ധമുള്ളൂ. അതേപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് ഒന്നും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ അദ്ദേഹം ആരെ കുറിച്ച് ചിന്തിക്കുന്നു? ഏതാണ്? പരമാത്മാവിനെ കുറിച്ച്, സൂപ്പർ സോളിനെ കുറിച്ച് അല്ലെ, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു. അപ്പൊ അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിനെ കുറിച്ച് നമ്മൾ ആത്മാരാമൻ എന്ന് പറയും അല്ലെ. ആത്മാവിൽ മാത്രം സന്തോഷം കാണുന്ന ആളിനെയാണ് ഏത് പേരിൽ പറയുന്നത്? ആത്മാരാമൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലെത്താനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ ആന്തരിക ശക്തി അല്ലെ, പരമാത്മാവിന്റെ സഹായത്തോടു കൂടി, അതേപോലെ തന്നെ ബാഹ്യശക്തിയായ ആരായിരിക്കും? ഗുരുഭൂതന്മാർ ഉണ്ടാവും അല്ലെ. ശുദ്ധ ഭക്തരായിട്ടുള്ള ഗുരുഭൂതന്മാർക്കാണ് അവരിൽ നിന്ന് കൃഷ്ണകഥ കേൾക്കുകയും അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്യും. ശ്രവണത്തിലൂടെ അല്ലെ, ശ്രവണത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആത്മസാക്ഷാത്കാര അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ആത്മാരാമനാകാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് ഈ 33-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഭാവാർത്ഥം: ആത്മസാക്ഷാത്കാരവും പ്രപഞ്ചം മായയാണ് അല്ലെ. തമ്മിലുള്ള വ്യത്യാസം ആത്മാവിന്റെ ബാഹ്യരൂപത്തിലുള്ള സൂക്ഷ്മവും സ്ഥൂലവുമായ ആകാരത്തിലുള്ള ഭൗതിക ശക്തിയുടെ താത്കാലിക അഥവാ മിഥ്യാവഞ്ചനയെ അറിയുകയാണ്. മായയിൽ നമ്മൾ പെടാതെ നോക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മായയാണ് നമ്മളെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് അല്ലെ. ഭൗതിക ലോകത്ത് വരുമ്പോൾ നമ്മൾ മായയുടെ വലയിലാകും. മായ എന്ത് ചെയ്യുന്നു? ഭഗവാനെ മറക്കാനായിട്ട് നമ്മളെ ഇടയാക്കും. അപ്പൊ നമ്മൾ ഈ ശരീരമാണ് എന്നുള്ള ഒരു ബോധം ഉണ്ടാകും. ഞാൻ ആത്മാവല്ല, ഞാൻ ശരീരമാണ്. അതേപോലെ തന്നെ മനസ്സ്, ബുദ്ധി അല്ലെ, അഹങ്കാരം, ഇതൊക്കെ നമ്മൾ വേണ്ട വിധത്തിലല്ല ഉപയോഗിക്കാൻ ഇടയാകുന്നത്. ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ കൊണ്ട് മനസ്സ് നിറയ്ക്കുന്നു. ബുദ്ധി വേണ്ട വിധത്തിലല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, വിവേകപൂർവ്വം ഉപയോഗിക്കുന്നില്ല. അതേപോലെ തന്നെ അഹങ്കാരം നമുക്ക് മിഥ്യ അഹങ്കാരമായിട്ട് മാറുന്നു. അങ്ങനെ നമ്മൾ ഈ ഭൗതികതയുടെ മായയിൽ കുടുങ്ങി പോകുന്നു. അപ്പൊ അതിനെ മാറ്റി നിർത്താനായിട്ട് സാധിച്ചാൽ നേടുന്നു നമ്മൾ ആത്മസാക്ഷാത്കാരം നേടുന്നു എന്നാണ്. അജ്ഞത ഹേതുവാകയാലാണ് ആവരണം സംഭവമാകുന്നത്. സ്ഥൂല സൂക്ഷ്മ ശരീരത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാനിട്ടാണ് അല്ലെ. ഭഗവാന്റെ സ്വരൂപം അല്ലെങ്കിൽ ഭഗവാൻ എന്താണ് യഥാർത്ഥത്തിൽ ഭഗവാനെന്നോ നമ്മൾ ഭഗവാന്റെ അംശമാണെന്നോ ഉള്ള കാര്യം അറിയാത്തത് കൊണ്ടാണ്, അജ്ഞത കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ മായയിൽ പെടുന്നത്. അവിധമുള്ള ആവരണങ്ങൾ പരമദിവ്യോത്തമ പുരുഷനിൽ ഒരിക്കലും ദൃശ്യമല്ല. ഭഗവാൻ എന്താണ്? എല്ലാത്തിനും അതീതനാണ്. അദ്ദേഹത്തിന് ഏതാണ്? ശരീരമോ അല്ലെ, സൂക്ഷ്മ ശരീരമോ സ്ഥൂല ശരീരമോ ഇല്ല. നമ്മൾ കാണുന്നത് ഭഗവാന്റെ അതീന്ദ്രിയ ശരീരമാണ്.
ഇതിനെ നിരപേക്ഷമായി ഗ്രഹിക്കുന്നതിനെ മുക്തി അഥവാ നിരപേക്ഷ സത്യദർശനം എന്ന് വിശേഷിപ്പിക്കുന്നു. കൃഷ്ണ അവിടെ വ്യക്തമായിട്ട് വരുന്നില്ല അല്ലെ. അപ്പൊ എന്താണ് മുക്തി എന്ന് പറയുമ്പോ ഏതാണ്? ഈ സ്ഥൂല സൂക്ഷ്മ ശരീരത്തിൽ നിന്നുള്ള ഏതാണ്? ആ ബോധത്തിൽ നിന്നുള്ള വിടുതൽ, അതാണ് നിരപേക്ഷ സത്യദർശനം. അപ്പോഴാണ് നമ്മൾ ഭഗവാൻ യഥാർത്ഥത്തിൽ ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കി ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനും ഭഗവത് പ്രാപ്തിക്കും നമ്മൾ ശ്രമിക്കുന്നത്. പരിപൂർണമായ ആത്മസാക്ഷാത്കാരം ദൈവികമായ അഥവാ ആത്മീയ ജീവിതം അനുവർത്തിക്കുന്നത് വഴി സാധ്യമാണെന്ന് ഇതെന്തെന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. അതിനെന്ത് വേണം? ആത്മീയ ജീവിതം പാലിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ സൂക്ഷ്മവും സ്ഥൂലമായ ശരീരങ്ങളുടെ ആവശ്യകതയിൽ ഉദാസീനത കാട്ടും. വിരക്തി കാണും അല്ലെ നമുക്ക് ഏതിനോട്? ഭൗതികതയോട് വിരക്തി. നമ്മൾ ശരീരം, ഞാൻ ശരീരമാണെന്നുള്ള തോന്നലുണ്ടാവില്ല. ഇപ്പൊ നമ്മൾ അതുകൊണ്ടാണ് ശരീരത്തെ മോടി പിടിപ്പിക്കാനും ആവശ്യമില്ലാത്ത ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുന്നതും ഒക്കെ എന്തുകൊണ്ടാണ്? ഞാൻ ശരീരമാണെന്നുള്ള ബോധമുള്ളത് കൊണ്ട്. അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ വെറും പ്രസാദം മാത്രമേ കഴിക്കൂ എന്നുള്ളത്. അങ്ങനെ നമ്മൾ കഴിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ വിരക്തി ഉണ്ടാകാനായിട്ട് സാധിക്കും. അതേസമയം ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ ഗൗരവപരവുമായി സമീപിക്കുകയും ചെയ്യാം. അപ്പൊ എന്താണ്? ഭൗതികതയോടുള്ള വിരക്തി വരും. ആസക്തി ഏതിനോട് വരും? ഭഗവാനോടുള്ള ആത്മാവിനോടുള്ള ആസക്തി ഉണ്ടാകും. അങ്ങനെ വരുമ്പോ നമ്മൾ എന്തിൽ എത്തുന്നു? അങ്ങനെ ആത്മസാക്ഷാത്കാരം, ആത്മാവിനെ അറിഞ്ഞ് ആത്മാവിനെ ഭഗവാനുമായി ബന്ധപ്പെടുത്തി ആ തരത്തിൽ പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പ്രവർത്തനങ്ങൾക്കുള്ള എപ്പോഴും പ്രവർത്തനങ്ങൾക്കുള്ള പ്രചോദനം എപ്പോഴും എവിടെ നിന്നാ കിട്ടുന്നത്? ആത്മാവിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എന്നാൽ അമിത പ്രവർത്തനങ്ങൾ ആത്മാവിന്റെ യഥാർത്ഥ അവസ്ഥയുടെ അജ്ഞത ഹേതുവായി മായികമായി തീരുന്നു. അപ്പൊ നമുക്ക് അജ്ഞത കൊണ്ടാണ്, ആത്മാവിനെ അറിയാത്തത് കൊണ്ടാണ്, ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്നത് മറക്കുന്നത് കൊണ്ടാണ്, ആ മറവിയാണ് നമ്മൾ എന്തിനിടയാക്കുന്നത്? ഭൗതികതയിൽ മുഴുകാനായിട്ട് ഇടയാക്കുന്നത്. അതെന്തുകൊണ്ടാണ്? അവിദ്യയാണ് അല്ലെ. അജ്ഞതയാണ് അവിദ്യ എന്ന് പറയുന്നത്. അല്ലെ, നമ്മൾ ഈശോപനിഷത്തിലും ഉപദേശാമൃതത്തിലൊക്കെ പഠിച്ചതാണ്. അവിദ്യയാണ് അജ്ഞത. അവിദ്യയാൽ എന്ത് ചെയ്യുന്നു? സ്വതാൽപര്യങ്ങളെ സ്ഥൂലവും സൂക്ഷ്മമായ ശരീരങ്ങളാൽ കണക്കാക്കുന്നു. അപ്പൊ നമ്മൾ ആത്മാവെന്നുള്ള ബോധം ഇല്ലാതാകുന്നു. ഭൗതികമായിട്ടുള്ള ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. ആകയാൽ ജന്മാന്തരങ്ങളായുള്ള സമ്പൂർണ്ണ പ്രവർത്തന പദ്ധതികൾ ഉപയോഗമായിട്ട് വരുന്നു. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്തെങ്കിലും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. ഈ ജന്മത്തിൽ നമുക്കൊരു നല്ല ജന്മം കിട്ടിയിട്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെ പോവുകയാണെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലൊക്കെ നമ്മൾ ചെയ്തത് എന്തായിട്ട് മാറുന്നു? പാഴായി പോകുന്നു അല്ലെ. എങ്കിലും എപ്പോൾ ഒരാൾ ഉചിത സംസ്കാരത്തോടെ ആത്മാവിനെ ദർശിക്കുന്നുവോ അപ്പോൾ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. അപ്പൊ വിദ്യയാൽ എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് ശരിയായിട്ടുള്ള ജ്ഞാനത്താൽ നമുക്ക് ആത്മാവിന്റെ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള മാർഗങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാം. ആകയാൽ ആത്മാവിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ ഒരാളെ ജീവൻ മുക്ത അഥവാ ബദ്ധാവസ്ഥയിൽ സ്വതന്ത്രനായ വ്യക്തി എന്ന് പറയുന്നു. നമ്മൾ ഇവിടെ ജീവിക്കുകയാണ്. ശുഭദേവ ഗോസ്വാമി അവരൊക്കെ ജീവൻ മുക്ത അവസ്ഥയിലാണ് അല്ലെ. അവര് ഭൗതിക ലോകത്ത് ജീവിക്കുന്നെങ്കിലും അവർക്ക് ഭൗതികതയോട് ആസക്തിയില്ല. അവരുടെ ആസക്തി എവിടോട്ടാണ്? ആത്മാവിലോട്ടും ഭഗവാനിലും നിരപേക്ഷ സത്യത്തിലോട്ടാണ് അല്ലെ. അതുകൊണ്ടാണ് അവരെ പറയുന്നത് ജീവൻ മുക്ത എന്നാണ്, മുക്താത്മാവ് അല്ലെ എന്നാണ് അവരെ വിളിക്കുന്നത്. കൃത്രിമ മാർഗത്തിലൂടെ ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണ അവസ്ഥ പ്രാപ്തമാക്കുക സാധ്യമല്ല. നമ്മൾ പറഞ്ഞു അല്ലെ, കുറച്ച് സന്യാസിമാര് വേഷങ്ങളൊക്കെ ധരിച്ച് അല്ലെ ഇങ്ങനെ നടക്കാം. പക്ഷെ അത് സാധ്യമല്ല. ഭൗതികമായിട്ടുള്ള സ്ഥൂല സൂക്ഷ്മ ശരീരമല്ല ആത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട് സഹായിക്കുന്നത്. അത് യഥാർത്ഥമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള അറിവ് കൊണ്ടും ഭക്തി കൊണ്ടും മാത്രമേ അത് സാധിക്കൂ. എന്നാൽ നിത്യാതീന്ദ്രിയ അവസ്ഥയിലുള്ള ഭഗവത് പാദാംബുജങ്ങളെ പ്രാപിക്കുന്നതിലൂടെ അത് അനായാസേന സാധ്യമാകും അല്ലെ. ഭഗവാനിൽ നമ്മൾ അർപ്പിതരാകുകയാണെങ്കിൽ, നമ്മുടെ ആത്മാവ് അതിലോട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഭൗതികമായിട്ടുള്ള ശരീരത്തിന്റെ ഒന്നും
ശ്രദ്ധയില്ലാതെ നമ്മൾ ഭഗവാനെ കുറിച്ച് മാത്രം, ആത്മാവിനെ കുറിച്ച് മാത്രം ചിന്തിക്കാൻ നമുക്ക് ഭഗവത് പാദാംബുജങ്ങളെ പ്രാപിക്കാം. ഭഗവാൻ ഏവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുവെന്നും അദ്ദേഹത്തിൽ നിന്ന് സർവ്വവിജ്ഞാനവും സ്മൃതിയും വിസ്മൃതിയും സംഭവിക്കുന്നുവെന്നും ഭഗവത്ഗീതയിൽ സ്വയം ഭഗവാൻ പറയുന്നു അല്ലെ. ഏതാണ് 15:15 പറയുന്നുണ്ട് അല്ലെ. അപ്പൊ മറവിയും വിജ്ഞാനവും എല്ലാം അല്ലെ, സർവസ്യ ത്യാഗം കൃതി തന്നിവിഷ്ടോ അല്ലെ. ആ ശ്ലോകം പറയുന്ന എന്താണ്? വിസ്മൃതിയും സ്മൃതിയും സർവജ്ഞാനവും എല്ലാം എന്നിൽ നിന്ന് തന്നെ എന്ന് ഭഗവാൻ പറയുന്നു. എപ്പോൾ ജീവാത്മാവ് ഭൗതിക ശക്തിയെ ആസ്വദിക്കാൻ കാക്ഷിക്കുന്നുവോ അപ്പോൾ ഭഗവാൻ ജീവാത്മാക്കളെ വിസ്മൃതാവസ്ഥ എന്ന ഗൂഢ തത്വത്താൽ ആവരണം ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ താല്പര്യമില്ല, ആത്മാവിനെ അറിയാൻ താല്പര്യമില്ല എന്ന് കാണുമ്പോൾ എന്ത് ചെയ്യുന്നു? നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് അല്ലെ ഭഗവാൻ. ആരെയും നിർബന്ധിക്കത്തില്ല. അതാണ് പരമാത്മാവ് സാക്ഷിയായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആഗ്രഹം എന്താണോ അത് ഭഗവാൻ നടത്തിത്തരും. അപ്പൊ എന്ത് ചെയ്യുന്നു? വിസ്മൃതി. ഏത് വിസ്മൃതിയാ? നമ്മൾ ഭഗവാന്റെ ഭാഗമായിരുന്നു, നമ്മളെല്ലാം ഗോലോക വൃന്ദാവനത്തിലും വൈകുണ്ഠത്തിലും ഒക്കെ ആയിരുന്നു എന്നുള്ള കാര്യം എന്ത് ചെയ്യുന്നു? നമ്മളെ കൊണ്ട് മറയ്ക്കുന്നു അല്ലെ. അങ്ങനെ നമ്മൾ മറന്ന് നമ്മൾ ഭൗതികതയിൽ മുഴുകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ജീവാത്മാക്കൾ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ മനസ്സിനെയും സ്വന്തം ആത്മാവായി തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു. അപ്പൊ ഞാൻ ആത്മാവല്ല, ഞാൻ ശരീരം എന്നുള്ള ചിന്ത വരും. മായ കൊണ്ട്, അജ്ഞാനം കൊണ്ട് അല്ലെ ഭഗവാൻ നമ്മളെ മറയ്ക്കുന്നു അല്ലെ ശരിയായിട്ടുള്ള വിദ്യയെ. എന്നാൽ അതീന്ദ്രിയ വിജ്ഞാന സംസ്കാരത്താൽ എപ്പോൾ ജീവാത്മാക്കൾ വിസ്മൃതാവസ്ഥയുടെ കുരുക്കിൽ നിന്നും മോചിതമാകാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുവോ അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താൽ ജീവാത്മാക്കളുടെ മായ തിരശീലയെ നീക്കം ചെയ്യുന്നു. അപ്പൊ എന്താണ്? ഇപ്പൊ ധ്രുവ രാജകുമാരൻ എന്താണ് ആഗ്രഹിച്ചത്? ബ്രഹ്മാവിനെക്കാളും വലിയ ലോകം എനിക്ക് വേണം അല്ലെ, പിന്നെ രാജ്യത്തിന്റെ ഭരണാധികാരിയാകണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്താ? പ്രാർത്ഥന കഴിഞ്ഞ ഭഗവാനെ കണ്ടപ്പോ അതൊന്നും വേണ്ട, ഭഗവാനെ കണ്ടത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞല്ലേ. അതേപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഭഗവാനെ പ്രാപിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന്റെ അഹൈതുകം കളങ്കമില്ലാത്ത കാരുണ്യത്താൽ നമ്മുടെ പിതാവിന്റെ സ്ഥാനത്തല്ലേ. അപ്പൊ നമുക്ക് എപ്പോഴും എന്താണ്? ഭഗവാൻ നമ്മളോടൊപ്പം ആയിരിക്കും അല്ലെ, മക്കളോടൊപ്പം ആയിരിക്കും. അപ്പൊ ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം നമുക്കുണ്ടാകുന്നു. അപ്പൊ നമ്മൾ മായയിൽ നിന്ന് പുറത്തു വരാനായിട്ട് ഭഗവാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ അവൻ ആത്മാവിനെ സാക്ഷാത്കരിക്കുന്നു. അപ്പൊ എന്നിട്ട് എന്താണ്? അനന്തരം തന്റെ ശാശ്വതമായ വ്യവസ്ഥാപിത അവസ്ഥയിൽ അപ്പൊ എന്താണ്? ഇപ്പൊ മായയിൽ നിന്ന് പുറത്തു വന്നു, ആത്മസാക്ഷാത്കാരം കിട്ടി. അപ്പൊ അയാൾക്ക് എന്ത് രൂപം കിട്ടുന്നു? സ്വരൂപം കിട്ടുന്നു അല്ലെ. നമ്മൾ ഭഗവാന്റെ ഭാഗമായിരുന്നപ്പം എന്തായിരുന്നു നമ്മുടെ സ്വരൂപം? നമുക്ക് ആത്മീയമായിട്ടുള്ള ഒരു സ്വരൂപം ഉണ്ടായിരുന്നു അല്ലെ. ആ അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരുന്നു. സ്വയം ഭഗവത് സേവനത്തിൽ നിരതനായിക്കൊണ്ട് ബദ്ധജീവിതത്തിൽ നിന്ന് സ്വതന്ത്രനായി തീരുന്നു. അപ്പൊ നമ്മുടെ സ്വാതന്ത്ര്യം നമ്മളിപ്പം നന്നായിട്ട് വിനിയോഗിക്കുന്നു. എങ്ങനെയാണ്? ഭഗവത് സേവനത്തില് മുഴുകുന്നു. അങ്ങനെ നമ്മൾ ഈ ലോകത്താണെങ്കിലും നമ്മളെ ഇതൊന്നും ബാധിക്കുന്നില്ല. മുക്താത്മാവ് എന്ന അവസ്ഥയിലോട്ട് എത്തിച്ചേരാൻ സാധിക്കും. ഇവയെല്ലാം തന്നെ ഭഗവാന്റെ ബാഹ്യശക്തിയാലോ, നേരത്തെ പറഞ്ഞു ബാഹ്യശക്തി എന്ന് പറയുമ്പോൾ ഗുരുക്കന്മാരുടെ അല്ലെ നേതൃത്വത്തിൽ അവരുടെ ഡയറക്ഷനിൽ ഭഗവത്ഗീത, ഭാഗവതം, അതേപോലെ കൃഷ്ണകഥകള് എല്ലാം കേൾക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതാണ് ബാഹ്യശക്തി എന്ന് പറയുന്നത്. അഥവാ പ്രത്യക്ഷമായി ആന്തരിക ശക്തി ഭഗവാൻ തന്നെ നമ്മുടെ മനസ്സിൽ തോന്നിക്കും അല്ലെ. നമുക്ക് ചിലപ്പോൾ നല്ല ബുദ്ധി തോന്നില്ല, അയ്യോ നമുക്ക് നമ്മൾ തന്നെ പറയും നമ്മളൊരു തെറ്റ് ചെയ്യാൻ പോയതാണ്, പക്ഷെ അതിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് പിന്മാറാനായിട്ട് നമുക്ക് പറ്റിയല്ലേ. അബദ്ധത്തിൽ വീഴാതെ ഇരിക്കാനായിട്ട് നമുക്ക് പറ്റി. അപ്പൊ എന്താ നമ്മൾ പറയും? എന്റെ മനസ്സിൽ ആരോ ഇരുന്ന് തോന്നിച്ചു എന്ന് പറയല്ലേ. അപ്പൊ ഇവിടെ തന്നെ നമ്മളിപ്പോ സിനിമ അവാർഡ് കിട്ടി, മോഹൻലാൽ എപ്പോഴും പറയുന്ന എന്തോ ഒരു ശക്തിയാണ് എന്നെ കൊണ്ടെല്ലാം ചെയ്യിക്കുന്നതെന്ന് പറയല്ലേ. അദ്ദേഹത്തിന് വിചാരിക്കുന്ന പോലെ എല്ലാം നന്നായിട്ട് അഭിനയിക്കാൻ പറ്റുന്നത് മോഹൻലാൽ എപ്പോഴും പറയുന്ന എന്താ? എന്തോ ഒരു ശക്തി എന്നെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അതേത് ശക്തിയാണ്? ഈ ആന്തരിക ശക്തി, നമ്മുടെ ഉള്ളില് പരമാത്മ രൂപത്തിലിരിക്കുന്ന ഭഗവാന്റെ ശക്തിയാണ്. അതാണ് നമുക്ക് എന്താണ് ഇത് ചെയ്യാനായിട്ട് ഈ ബദ്ധ ജീവിതത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. ഹരേ കൃഷ്ണ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. 34-ാമത്തെ ശ്ലോകം.
കൃഷ്ണ. യദ്ദേശോ ഭരതാ ദേവി മായാ വൈശാരദി മതിഃ സമ്പന്നായേ വേദി വിദുർ महिष्मी से महीयते. കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യദ്ദേശോ ഉപരത, ഉപരത എന്നാണ്. യദ്ദേശോ ഉപരതാ ദേവി മായാ വൈശാരദി മതിഃ സമ്പന്ന ഏവേദി വിദുർ. പിന്നെ ഏതാണ് വരുന്നത്? മഹിപ്നി അല്ലെ? മഹിപ്നി സേ മഹീയതെ. മഹിപ്നി സേ മഹീയതെ. സമ്പന്ന ഏവേദി വിദുർ മഹിപ്നി. മഹിപ്നി സേ മഹീയതെ എന്നാണ്. ഏതെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി, വായിക്കട്ടെ? ആ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്ദേശോ ഭരതാ ദേവി മായാവൈശാരദി മതിഃ സമ്പന്ന ഏവേദി വിദുർ മഹീയതേ. ഹരേ കൃഷ്ണ. മഹിമ്നി. മഹിമ്നി. അപ്പൊ ഇവിടെ ദേവി മായാ വൈശ്വാരദി മതിഃ സമ്പന്ന ഏവേദി വിദുർമഗ്നി സ്വയമഹീയതേ. ഹരേ കൃഷ്ണ. യദ്ദേശ എന്ന് പറയുന്നത് യതി ഏഷ അല്ലെ? അത് ഒരുമിച്ച് വരുമ്പോഴാണ് യദ്ദേശ. യദ്ദേശ ഉപരത എന്നാണ്. യദ്ദേശോ ഉപരത ദേവി മായ വൈശാരദി മതിഃ സമ്പന്ന ഏവേദി വിദുർ മഹിമ്നി സ്വേ മഹീയതെ. മഹിമ്നി സ്വേ മഹീയതെ. അപ്പൊ ഇതിന്റെ സമ്പാദാന പദാർത്ഥം യതി അങ്ങനെയായാലും, അതായത് എത്രയായാലും, ഏഷ അവർ, ഉപരത എന്താണ് പ്രശമിച്ചു. ദേവി മായ മായാശക്തി, വൈശാരദി വിജ്ഞാന സമ്പൂർണം, മതിഹി പ്രബുദ്ധത, സമ്പന്ന സമർത്ഥമാക്കുക, ഏവ നിശ്ചയമായും, ഇതി അപ്രകാരം, വിദുഹു അഭിജ്ഞാനമുള്ളവനായി തീരുക, മഹിബ്നി മാഹാത്മ്യങ്ങള്, സ്വേ ആത്മാവിൽ, മഹീയതെ സ്ഥാപിതമായിരിക്കുന്ന. മഹീയത എന്നാണ് അവിടെ സംസ്കൃതം നോക്കി അറിയാം, വലതുവശത്താ ദീർഘം കിടക്കുന്ന. മഹീയത എന്നാണ് സ്ഥാപിതമായിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇവിടെ സംശയം ഉണ്ടെങ്കിൽ ഈ സംസ്കൃതം നോക്കണം. മഹീയത എന്നാണ് വിവർത്തനം. ശ്രീല പ്രഭുപാദർക്ക് ജയ്. ഭഗവത് കൃപയാൽ മായ പ്രഭാവം ശമിക്കുകയും ജീവാത്മാക്കൾ വിജ്ഞാനത്താൽ സമ്പൂർണമായി സമ്പന്നരാകുകയുമാണെങ്കിൽ അനന്തരം അവൻ തൽക്ഷണം ആത്മസാക്ഷാത്കാരത്താൽ പ്രബുദ്ധനാകുകയും അപ്രകാരം അവന്റെ സ്വമാഹാത്മ്യത്തിൽ നിമിഷ്ടനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇവിടെ വരുന്നത് അല്ലെ? അഹൈതകമായ കാരുണ്യം നമ്മൾ പഠിച്ചല്ലേ? അതാണ് ഇവിടെ ഭഗവത് കൃപ. ഭഗവാന്റെ ഏതാണ് പിന്നെ കലർപ്പില്ലാത്ത കാരുണ്യം നമുക്കുണ്ടായാല് എന്ത് ചെയ്യുന്നു? നമ്മൾ മായയിൽ നിന്നും പുറത്തു വരുന്നു അല്ലെ? മായ ശമിക്കും. മായയുടെ പ്രഭാവം, ഇൻഫ്ലുവൻസ് എന്ത് ചെയ്യുന്നു? കുറയുന്നു അല്ലെ? ഇല്ലാതാകുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? ജീവാത്മാക്കൾ വിദ്യ കൊണ്ട്, വിജ്ഞാനം അല്ലെ? അവിദ്യയാണ് മായ അല്ലെ? ഇവിടെ എന്താണ്? വിജ്ഞാനം. ഭഗവാനെ മനസ്സിലാക്കുന്നു. അപ്പൊ വിജ്ഞാനത്താൽ സമ്പൂർണമായി സമ്പന്നരാഗം എന്ന് പറയുമ്പോ ആത്മസാക്ഷാത്കാരത്തിനുള്ള പാത തെളിഞ്ഞു കിട്ടിയല്ലേ? ഭഗവാനെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലായി. അത് കഴിയുമ്പോ എന്ത് ചെയ്യുന്നു? ആത്മസാക്ഷാത്കാരത്താൽ പ്രബുദ്ധനാകുന്നു. അപ്പം ഏതാണ്? ആത്മാരാമനാകാനായിട്ട് അവർക്ക് സാധിക്കുന്നു. അപ്രകാരം അവന്റെ സ്വമാഹാത്മ്യത്തിൽ എന്ത് ചെയ്യുന്നു? സ്വമാഹാത്മ്യം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു, അത് എല്ലാവർക്കും ഒരു സ്വരൂപമുണ്ട് അല്ലെ? ആത്മാരൂപമുണ്ട്. അപ്പൊ ആ ആത്മാസ്വരൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? തിരിച്ചെത്തുന്നു. നിമിഷ്ടനായി തീരുന്നു എന്ന് വെച്ചാൽ തിരിച്ചതിലോട്ട് എത്തുന്നു. നമ്മൾ അതിൽ സ്ഥാപിതമായിട്ട് തീരുന്നു. അത് നമ്മുടെ പഴയ രൂപം, ഒറിജിനൽ രൂപം നമുക്ക് തിരിച്ചു കിട്ടുന്നു. അപ്പൊ ഈ മായയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? മുക്തമാകുന്നു അല്ലെ? നമ്മുടെ ഒറിജിനൽ സ്വരൂപം നമുക്ക് കിട്ടുന്നു. ദുന്ദുകാരിക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ അല്ലെ? അപ്പൊ സപ്താഹാറ്റിൻ്റെത്. അപ്പൊ അതേപോലെ അതിന്റെ ഒറിജിനൽ രൂപം നമുക്ക് കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ്. ഭഗവാൻ സർവ അതിശയനും അതീന്ദ്ര നിരപേക്ഷനുമാകയാൽ
ഭഗവാന്റെ സർവനാമങ്ങളും രൂപങ്ങളും ലീലകളും ഗുണങ്ങളും സന്തത സഹചാരികളും ശക്തികളും എല്ലാം ഭഗവാനിൽ നിന്ന് അഭിന്നങ്ങളാണ്. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. ഭഗവാൻ എന്താണ്? സർവശക്തനാണ് അല്ലെ, ഓൾ പവർഫുൾ എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അതുകൊണ്ട് തന്നെ ശക്തിയുടെ ഒരു ഭാഗം മാത്രമേ ഓരോ അവതാരത്തിലും ഉപയോഗിക്കൂ. പക്ഷെ അളക്കാൻ പറ്റാത്ത ശക്തിയാണ് ഭഗവാനുള്ളത്. പിന്നെ ഏതാണ്? അതീന്ദ്ര തലത്തിലാണ് അദ്ദേഹം. നിരപേക്ഷനുമാണ്, ആരോടും എന്താണ് പാർഷ്യാലിറ്റി ഒന്നുമില്ലാതെ അദ്ദേഹം എന്താണ് അതീതനായിട്ട്, എല്ലാത്തിൽ നിന്നും അതീതനായിട്ട് അതീന്ദ്രിയാവസ്ഥയിൽ നിൽക്കുന്നു. പിന്നെ എന്താണ്? ആ നിൽക്കുന്ന ഭഗവാന്റെ നാമ രൂപ ഗുണ ലീലകളും അദ്ദേഹത്തിന്റെ സഹചാരികളും. സന്തത സഹചാരി എന്ന് വെച്ചാൽ എപ്പോഴും കൂടെയുള്ള ഗോപികമാര്, അതേപോലെ അർജുനനൊക്കെ സ്വന്തം സഹചാരിയായിരുന്നു അല്ലെ, പാണ്ഡവരൊക്കെ. പിന്നെ വൃന്ദാവനവാസികള്, അവരെല്ലാം സന്തത സഹചാരികളാണ്. ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ആരാണ്? രാധാറാണി അല്ലെ. അവരെല്ലാം പിന്നെ ഏതാ? ഭഗവാന്റെ ശക്തികളും എല്ലാം. നമ്മൾ വിഭൂതിയിലെ ഓരോ ശക്തികൾ പഠിച്ചു, ചെറിയ ചെറിയ ശക്തികള്. പിന്നെ ഓരോ അവതാരം എടുക്കുമ്പോ അല്ലെ, എണ്ണമറ്റ അവതാരങ്ങൾ പറഞ്ഞു. പിന്നെ അതിൽ നമ്മൾ 25 എടുത്തു പഠിച്ചു. ഈ ശക്തികളും എല്ലാം ഭഗവാനിൽ നിന്ന് അഭിന്നമാണ്. അപ്പൊ അതെല്ലാം ഭഗവാൻ തന്നെയാണ്. നമ്മൾ പറയില്ലേ, ഭഗവാന്റെ ഒരു പടം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ. അതേസമയം ഭഗവാന്റെ ഒരു പ്രതിമ ഉണ്ടാക്കിയാലും അതും ഭഗവാൻ തന്നെ അല്ലെ. ഹരേ കൃഷ്ണ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ പറഞ്ഞാല് അല്ലെ, 64 ഗുണങ്ങളുണ്ട്. ഈ ഗുണങ്ങളും എല്ലാം ഭഗവാൻ തന്നെ. പിന്നെ ഭഗവാൻ ആടിയ ലീലകളും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? ഭഗവാനിൽ നിന്ന് മാറി ഒന്നുമില്ല, വ്യത്യസ്തമായിട്ട് വിഭിന്നമായിട്ട് ഒന്നും തന്നെയില്ല. ഭഗവാന്റെ അനന്ത ശക്തിക്ക് അനുസൃതമായി ഭഗവത് ശക്തികൾ പ്രവർത്തിക്കുന്നു. പിന്നെ എന്താണ്? നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത ശക്തിക്കാണ്. അതിനനുസരിച്ച് ഏതാണ്? നമ്മൾ ഭഗവാന്റെ ഏത് ശക്തിയാണ്? തടസ്സ ശക്തിയാണ് അല്ലെ. തടസ്സ ശക്തി പ്രവർത്തിക്കും, ബഹിരംഗ ശക്തി പ്രവർത്തിക്കും, എല്ലാ ശക്തികളും. അപ്പൊ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്നത്, നമ്മുടെ ഉള്ളിലുള്ള സൂക്ഷ്മ ശരീരവും എല്ലാം എന്താണ്? ഭഗവാന്റെ ശക്തികളാണ്, ആത്മാവും എല്ലാം. അപ്പം ഭഗവാന്റെ ഏതാണ്? അനന്ത ശക്തിക്ക് അനുസൃതമായി നമ്മൾ ആവശ്യമുള്ള ശക്തികൾ നമ്മളിൽ പ്രവർത്തിക്കുന്നു. ഭഗവാന്റെ അതേ ശക്തി തന്നെയാണ് ആന്തരികവും ബാഹ്യവും പ്രാന്തീയവുമായ ശക്തികളായിട്ട് പ്രവർത്തിക്കുന്നത്. പ്രാന്തീയം എന്ന് പറയുന്നത് ഏതാ? ബോർഡർ ലൈൻ ശക്തി. അതാണ് നമ്മൾ ജീവാത്മാവ്, ജീവസത്ത, തടസ്സ ശക്തിയാണ് പ്രാന്തീയ ശക്തി എന്ന് പറയുന്നത്. ആന്തരിക ശക്തി അതാണ് പരമാത്മാവ്, ആത്മാവ് ഒക്കെ ആയിട്ട് വരുന്ന. ബാഹ്യശക്തി എന്താണ്? ഈ ഭൗതിക പ്രകൃതി അല്ലെ. അപ്പം ഭൗതിക ബഹിരംഗ ശക്തിയും അന്തരംഗ ശക്തിയും തടസ്സ ശക്തിയും എല്ലാം ഏത് തന്നെയാണ്? ഭഗവാന്റെ ആ വലിയ ശക്തിയുടെ ഒരു ചെറിയ ഭാഗമാണ്. മാത്രവുമല്ല, ഭഗവാന്റെ അനന്ത ശക്തിയാൽ ഭഗവാൻ എന്തും ഏതും മുൻപറഞ്ഞ ഏതെങ്കിലും ശക്തികളുടെ കർത്തൃത്വത്താൽ നിർവഹിക്കുന്നു. അപ്പൊ ഏത് അവതാരങ്ങൾ ഒക്കെ, പിന്നെ അല്ലെങ്കിൽ ഗുരുഭൂതന്മാർ അല്ലെ, പിന്നെ ഏതാണ് ഗ്രന്ഥങ്ങൾ, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ് അല്ലെ. ഏതാണ്? ഗുരു എന്ന് പറയുന്ന ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത് അല്ലെ. ഭഗവാന്റെ വാണി നമുക്ക് പറഞ്ഞു തരുന്ന ആളുകളായിട്ടാണ് അല്ലെ. അപ്പൊ ശ്രീല പ്രഭുപാദർ തുടങ്ങിയ വലിയ ഗുരുക്കന്മാർ, ഉന്നത ഗുരുക്കന്മാരെല്ലാം ഭഗവാന്റെ പ്രതിനിധികളായിട്ടാണ് വരുന്നത്. അവരെല്ലാം ഭഗവാന്റെ ശക്തി കൊണ്ടാണ് പ്രവർത്തിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ ഓരോന്ന് ചെയ്യണമെങ്കിലും നമ്മളെ കൊണ്ട് എന്തും ചെയ്യിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും എന്നാണ്. അപ്പൊ ഭഗവാന്റെ പ്രിയമുണ്ടെങ്കിൽ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഭഗവാന്റെ കാരുണ്യത്തിന് അർഹരായാല് അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ചീത്ത പ്രവർത്തികൾ ചെയ്യേണ്ടി വരും. അപ്പൊ എന്താണ്? അതും ഭഗവാന്റെ ശക്തിയുടെ ഭാഗം തന്നെയാണ്. പക്ഷെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്തേലും ഗൈഡൻസ് തരും അല്ലേ, ഉള്ളിലിരുന്ന് നമ്മളെ നയിക്കും. അപ്പൊ അതുകൊണ്ടാണ് തെറ്റിൽ നിന്നും പുറത്തു വരാനും തെറ്റ് ചെയ്യാതിരിക്കാനാണ് നമ്മൾ ഭഗവാന്റെ കാരുണ്യത്തിന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇച്ഛയാൽ, നമ്മുടെ സ്വന്തം ഇച്ഛയാൽ ബാഹ്യശക്തിയെ നമ്മുടെ അല്ല ഭഗവാന്റെ ഇച്ഛയാൽ ബാഹ്യശക്തിയെ ആന്തരിക ശക്തിയായി രൂപാന്തരപ്പെടുത്താൻ ഭഗവാന് കഴിയുന്നു. അപ്പൊ ഏതാണ് ബാഹ്യശക്തി എന്ന് പറയുന്നത്? പ്രപഞ്ചശക്തി അല്ലെ. അതിനെ എന്തായിട്ട് മാറ്റാൻ പറ്റും? ആന്തരിക ശക്തിയായിട്ട് മാറ്റാനായിട്ട് ഭഗവാന് സാധിക്കും എന്നാണ്. അതായത് നമ്മൾ ഭൗതികതയിൽ നിന്ന് മാറി
എങ്ങോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും? ആത്മാവിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിനൊരു ഉദാഹരണം പറയുന്നത് ദുര്യോധനനും പിന്നെ ഏതാണ് മന്ത്രി ആരായിരുന്നു? വിദുരർ അല്ലെ? വിദുരർ. അപ്പൊ രണ്ടുപേരും ബാഹ്യശക്തികളാണ് അല്ലെ? അപ്പൊ ഭഗവാന്റെ ഉപദേശങ്ങൾ ദുര്യോധനനിൽ ഒരു മാറ്റം വരുത്തിയില്ല. അയാൾ ഒന്ന് ആരായിട്ട് മാറി? ദുഷ്ടനായിട്ട് മാറി അല്ലെ? അപ്പൊ അദ്ദേഹത്തെ കൊണ്ട് കൂടുതൽ ദുഷ്ടപ്രവർത്തികളാണ് ഉണ്ടായത്. അതേസമയം എന്താണ് ഭഗവാന്റെ അതേ ശക്തി തന്നെയാണ് ആരിലും പ്രവർത്തിച്ചത്? വിദുരരിലും പ്രവർത്തിച്ച. പക്ഷെ വിദുരരിൽ ആന്തരികമായിട്ടുള്ള ശക്തിയായിട്ട് മാറി. അദ്ദേഹം മഹാഭാരത യുദ്ധം തുടങ്ങിയപ്പോ തന്നെ എന്ത് ചെയ്തു? കൊട്ടാരം വിട്ട് തീർത്ഥാടനത്തിന് പോവുകയും മൈത്രേയ മുനിയുമായിട്ട് കണ്ടുമുട്ടുകയും മൈത്രേയനിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അങ്ങനെ കൂടുതൽ ഭക്തനാകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ ഒരേ ശക്തി തന്നെ രണ്ടുപേരിലും രണ്ട് വിധത്തിൽ പ്രവർത്തിച്ചു. രണ്ടും ബാഹ്യശക്തിയായിരുന്നു. അതെന്താണ്? ഒരാള് ശരിയായ ആന്തരിക ശക്തിയായിട്ട് മാറി, മറ്റേയാളിൽ എന്താണ്? കൂടുതൽ മോശമായിട്ടുള്ള ബാഹ്യശക്തിയായിട്ട് നിലനിന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ബാക്കി നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव भक्त वृंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। ग्रंथदास श्रीमद् भागवतम हरे कृष्ण। प्रणाम माताजी। प्रणाम माताजी। राम राम हरे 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 कृष्ण कृष्ण हरे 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 राम हरे कृष्ण हरे कृष्ण राम हरे